ഹലോ, ടെക്നോ ടിപ്സ് അറിയിൽ നിന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പൾസർ 220യുടെ എഞ്ചിൻ ഓയിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ള വീഡിയോയാണ്. അതിനായി ഒരു പ്ലെയർ ഉപയോഗിച്ച് എഞ്ചിൻ ഓയിൽ ക്യാപ്പ് ഇതുപോലെ റിമൂവ് ചെയ്യാം. പൾസർ 220യുടെ ഡ്രെയിൻ ബോൾട്ടിൻ്റെ ലൊക്കേഷൻ ഗിയർ ലിവറിനടുത്തായി ഒരൽപ്പം താഴെയായിട്ടാണ്. ഇതാണ് 16 മില്ലിമീറ്റർ സൈസുള്ള പൾസറിൻ്റെ എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ബോൾട്ട്. ഒരു 16 മില്ലിമീറ്റർ ഹെക്സ് സോക്കറ്റ് മെൽ റോഡും ഉപയോഗിച്ച് നമുക്ക് ഡ്രെയിൻ ബോൾട്ട് ഇളക്കി വയ്ക്കാം. എഞ്ചിൻ ഓയിൽ കളക്ട് ചെയ്യാനായി ഒരു ട്രേ വെച്ചതിന് ശേഷം നമുക്ക് ഓയിൽ ഡ്രെയിൻ ബോൾട്ട് പൂർണ്ണമായും ഇതുപോലെ ഊരിയെടുക്കാം. മുഴുവൻ ഓയിലും ഡ്രെയിനായി തീരും വരെ നമുക്കിനി വെയിറ്റ് ചെയ്യാം. ഡ്രെയിൻ ബോൾട്ട് തിരികെ ഇടുമ്പോൾ യാതൊരു രീതിയിലും എഞ്ചിൻ ഓയിൽ ലീക്കിംഗ് സംഭവിക്കാതിരിക്കാനായി ഒരൽപ്പം അനാബോണ്ട് അഥവാ ലിക്വിഡ് ഗാസ്കറ്റ് അപ്ലൈ ചെയ്താൽ നന്നായിരിക്കും. ഡ്രെയിൻ ബോൾട്ട് ഇനി നമുക്ക് തിരികെ ഇട്ടതിന് ശേഷം പൂർണ്ണമായി ടൈറ്റ് ചെയ്യാം. ഇനി നമുക്ക് എൽ റോഡ് ഉപയോഗിച്ച് ഡ്രെയിൻ ബോൾട്ട് ഒരു 1/4 ടേൺ കൂടി മുറുക്കി കൊടുക്കാം. ഓവർ ടൈറ്റ് ആയാൽ എൻജിൻ കേസിലെ ത്രെഡ് പോകാൻ സാധ്യതയുണ്ട്. ഒരു ഫണലും ഹോസും ഇപ്രകാരം വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എൻജിൻ ഓയിൽ ഹോളിലൂടെ എൻജിൻ ഓയിൽ നിഷ്പ്രയാസം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാനാവും. എൻജിൻ ഓയിൽ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 1.2 ലിറ്ററാണ് കപ്പാസിറ്റി. എൻജിൻ പൂർണ്ണമായും റീബിൽഡ് ചെയ്യുമ്പോൾ 1.3 ലിറ്റർ ഒഴിക്കേണ്ടി വരും. 20W50 ആണ് സർവീസ് മാനുവൽ പറയുന്ന എൻജിൻ ഓയിൽ ഗ്രേഡ്. ഓരോ 2500 കിലോമീറ്ററിനും 3000 കിലോമീറ്ററിനും ഇടയിൽ എൻജിൻ ഓയിൽ റീപ്ലേസ് ചെയ്യുന്നതാണ് എൻജിന് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് എൻജിൻ ഓയിൽ ലെവലിംഗ് പഠിക്കാം. ഇതാണ് മിനിമം എൻജിൻ ഓയിൽ ലെവൽ വേണ്ടത്. ഇതാണ് മാക്സിമം എൻജിൻ ഓയിൽ ലെവൽ. ഓയിൽ ലെവൽ ഈ 2 ലെവലിനുള്ളിലും വരുന്നതാണ് എൻജിന് അഭികാമ്യം. എൻജിൻ ഓയിൽ ക്യാപ്പ് തിരികെയിട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ പ്ലെയർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അല്ലാത്ത പക്ഷം മഴക്കാല സമയത്ത് ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക്